ഹലോ, വെൽക്കം ബാക്ക് ടു റിനൂസ് വ്ളോഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു ന്യൂ വീഡിയോയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കോക്കനട്ട് ഡിസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗള് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബൗളിലേക്ക് തന്നെ ഞാൻ 2 കപ്പ് കോക്കനട്ട് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചെറു തീയിലൊന്ന് കത്തിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതാ ഏകദേശം തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് മാങ്ങി വെച്ച് ഞാൻ 10 ഗ്രാം ചൈന ഗ്യാസ് കുതിർത്തി വെച്ചതാണ്. അത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് വെച്ചതാണത്. അതാ വീഡിയോ അവിടെ വിട്ടു പോയതാണ്. പിന്നെ ഞാനൊരു ജാറെടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് ഞാൻ ഈ 2 ഇളനീരിൻ്റെ കാമ്പ് ഇട്ട് കൊടുത്തിട്ട് 1/2 കപ്പ് മിൽക്ക് ഒഴിച്ച് നന്നായിട്ട് അത് അടിച്ചെടുക്കാം. അതേ ഞാനത് അടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 100 ഗ്രാം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുത്ത കോൺഫ്ലവറിലേക്ക് ഞാൻ 1/2 കപ്പ് 1/2 ഗ്ലാസ് 1/2 കപ്പല്ല 1/2 ഗ്ലാസ് പിന്നെ കോക്കനട്ട് വാട്ടറാണ് ഒഴിച്ചിട്ട് ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ കയ്യിൽ മിൽക്കാണ് ഉള്ളത്, എന്തുകൊണ്ടും നമുക്കത് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ കോക്കനട്ട് വാട്ടർ വെച്ചിട്ടാണ് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കട്ട കെട്ടാണ്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് ചെയ്ത മിശ്രിതം നമ്മൾ മാറ്റി വെച്ച അരച്ച് വെച്ച ആ കൂട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടതൊരു ഗ്യാസ് ടോപ്പിൽ വെച്ചിട്ട് സിമ്മിലിട്ട് നമുക്കത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. അപ്പോൾ അതേ ഇത് ഏകദേശം കുറുകി വരുന്നുണ്ട്. ഇനി ഞാൻ നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച ആ മിശ്രിതം രണ്ടും കൂടി മിക്സ് ഇളനീർ വെള്ളവും പിന്നെ ചൈന ഗ്യാസും കൂടി ഒഴിച്ചു വെച്ച ആ മിശ്രിതം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ടായിട്ടുണ്ട്. അത് ഞാനൊന്ന് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഞാനത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുറുക്കിയെടുത്ത് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഇളനീർ അരച്ച് വെച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ 2 ബൗളിലാക്കി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് തണുപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ കോക്കനട്ട് ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.